എലത്തൂരിലെ ഇന്ധന ചോർച്ചയിൽ ഒഴിവായത് വൻ ദുരന്തമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. കൃത്യസമയത്ത് തകരാർ കണ്ടെത്താൻ എച്ച് പി സി എല്ലിന് കഴിഞ്ഞില്ല. ഡീസൽ പുറത്തേക്ക് ഒഴുകിയ ശേഷമാണ് സംഭവം എച്ച് പി സി എൽ അറിഞ്ഞതെന്നും കളക്ടർ പറയുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും കളക്ടർ അറിയിച്ചു. അതേസമയം പ്ലാന്റ് ജനവാസ മേഖലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രദേശവാസികൾ. ഇന്നലെ വൈകുന്നേരം 3:30 ഇന്ധന ചോർച്ച നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ അധികാരികളെ വിവരം അറിയിച്ചു. രാത്രിയാകുമ്പോഴേക്കും സമീപത്തെ ഓടകളിലൂടെ ഇന്ധനം ഒഴുകുകയായിരുന്നു. ജലസ്രോതസ്സുകളിൽ മീനുകൾ ചത്തുപൊങ്ങി. വലിയ രീതിയിൽ ദുർഗന്ധം പുറത്തേക്ക് വന്നു. ഓടകളിലൂടെ ഒഴുകിയെത്തിയ ഇന്ധനം ജനത്തെ ആശങ്കയിലാക്കി. തൊട്ടുപിന്നാലെ പ്രതിഷേധവും. ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്ന് ഒഴുകിയെത്തിയ ഇന്ധനം വലിയ ബാരലുകളിലും കുപ്പികളിലുമാക്കി. പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് എച്ച് പി സി എൽ അധികൃതരും അറിയിച്ചു. പക്ഷേ രാവിലെ സ്ഥലത്തെത്തിയ പ്രദേശവാസികൾ കണ്ടത് ഇന്ധനം വീണ്ടും ഒഴുകുന്നതാണ്. കുപ്പികളിലും വലിയ ബക്കറ്റുകളിലും അവരിത് ശേഖരിച്ചു. ഇപ്പൊ ഞങ്ങൾ നേരം വെളുത്ത് നാട്ടുകാരൊക്കെ ഒതുങ്ങി വരാൻ തുടങ്ങിയപ്പോൾ അവർ പരിപാടി നിർത്തിയതാണ്. ഇപ്പോഴും ഇങ്ങനെ ഡീസൽ ഇത് ഇതിൽ വെള്ളത്തിന്റെ അംശമല്ല, ക്ലിയർ ഡീസലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു തീപ്പെടുത്തണ്ടല്ലോ, ആരെങ്കിലും ഒരു സിഗരറ്റ് കുറ്റിയെങ്കിലും ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വമ്പം തീപ്പെടുത്തുണ്ടാവും, വളരെ ഗുരുതരമായ സാഹചര്യം ഉണ്ടാവുക. ഡെപ്യൂട്ടി കളക്ടർ ഇ അനിതകുമാരിയുടെ നേതൃത്വത്തിലായിരുന്നു വിദഗ്ധ സംഘം പരിശോധനയ്ക്കായി പ്ലാന്റിലെത്തിയത്. ജലസ്രോതസ്സുകളും പരിശോധിച്ചു. ഇവരുടെ റിപ്പോർട്ടിലാണ് എച്ച് പി സി എല്ലിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തൽ. 1500 ലിറ്റർ ഡീസൽ ചോർന്നു. ഇത്രയും പുറത്തേക്ക് ഒഴുകിയ ശേഷമാണ് സംഭവം കമ്പനി അധികൃതർ അറിഞ്ഞത്. ടെക്നിക്കൽ ആൻഡ് ഇലക്ട്രിക് സംവിധാനങ്ങൾ പരാജയപ്പെട്ടു. ഫാക്ടറീസ് ആക്ട് പ്രകാരം കമ്പനിക്കെതിരെ കേസെടുത്തു. കാരണം കാണിക്കൽ നോട്ടീസും നൽകി. ഓവർഫ്ലോയെ തുടർന്നാണ് ചോർച്ചയുണ്ടായത്. ഏത് ഡിവൈസ് ആണ്, കാരണം അത് വളരെ സീരിയസ് ഇഷ്യൂ ആണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം ഈ ഇപ്പോൾ നമുക്ക് നോക്കുന്നുണ്ട് പൊല്യൂഷനിൻ്റെ ആംഗിൾ നമുക്ക് നോക്കുന്നുണ്ട്. പക്ഷേ പൊല്യൂഷൻ അല്ലാതെ ഇത് സേഫ്റ്റി ഹസാർഡ് ആണ്. ഫാക്ടറീസ് ആക്ടിൽ അവരുടെ കേസ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഫാക്ടറീസ് ആക്ടിൽ തന്നെ റഫ്ലി 1500 ലിറ്റർ ലോസ് ആയി. അതിൻ്റെ വാല്യൂ അവരുടെ ലോസ് ആണ്. പക്ഷേ ഇതാണ് എക്സ്റ്റെൻറ്റ് ഓഫ് ലീക്കേജ്. കുടിവെള്ള സ്രോതസ്സുകളിലും ജലാശയങ്ങളിലും കലർന്ന ഇന്ധനം നീക്കാൻ അതിവേഗ നടപടിയെന്നും കളക്ടർ. എന്നാൽ പ്ലാന്റ് പ്രദേശത്തു നിന്നും മാറ്റണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ജനം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ എച്ച് പിന്റെ ഭാഗത്തു നിന്ന് വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. പല ഉദ്യോഗസ്ഥന്മാരും ഇതിനെ പരിശോധനക്കും മറ്റും വന്നതല്ലാതെ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ അല്ലെങ്കിൽ ഒരു പഠനം ഇതേ സമയത്തും ഇവർ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴും ഇവിടെ ഒട്ടനവധി പിന്നെ കുട്ടികളടക്കം ആളുകൾ ആരോഗ്യസ്ഥിതി വളരെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ബദൽ സംവിധാനം എന്ന നിലക്ക് ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതിനെ ഉടനെ തന്നെ ഈ നാട്ടിൽ നിന്ന് ഇത് ഒഴിവാക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വീടുകളിൽ സർവേ ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങൾ ഉന്നയിച്ച ഈ ആശങ്കകൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അതിനായുള്ള ഇടപെടലും നടപടിയുമാണ് ആവശ്യം. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം മിഥില ബാലൻ, 24 കോഴിക്കോട്. പൊതുജനം കഴുതയല്ല സാർ. ഓടയിലൂടെ വെള്ളം പോലെ ഇന്ധനം ഒഴുകുന്ന അവസ്ഥ, ഇത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ആശങ്ക കൂട്ടുന്നത്. അവരുടെ ആശങ്ക പരിഹരിക്കണം എന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ആ പ്ലാന്റ് തന്നെ അവിടെ നിന്ന് മാറ്റണം എന്നുള്ള ആവശ്യം ചില പ്രദേശവാസികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ എച്ച് പി സി എൽ അധികൃതരുമായി സംസാരിക്കുമ്പോൾ അവർ സാങ്കേതികമായ മറുപടിയാണ് നൽകുന്നത്. സാങ്കേതികമായ ചില വശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള മറുപടിയാണ് നൽകുന്നത്. പക്ഷേ അത് പ്രദേശവാസികൾക്ക് അത് എന്താണ് എന്ന് പോലും അറിയില്ല. അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു പ്രതികരണം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതും അതിശക്തമായി ഉയർന്നു വന്ന വിമർശനമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ട് എന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നമ്മളുടെ മുന്നിൽ നിന്ന് പറയുന്നത് പലപ്പോഴും പലതും വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. ഇവിടെ ഇതിനകത്ത് ഇതിനു മുമ്പും ഇവിടെ ഡീസൽ ഒഴുകി മീനൊക്കെ ചത്തുപോകുന്നൊരു സാഹചര്യം ഉണ്ടായതാണ്. അപ്പോൾ ഇത് നിരന്തരമായിട്ട് തുടരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. ക്ലീൻ ചെയ്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അതിപ്പോൾ ഇതിൻ്റെ ഇത് മാസങ്ങളോളം കൊല്ലങ്ങളോളം പിടിക്കും ഇതിൻ്റെ ഡീസലിൻ്റെ അത് അവിടുന്ന് മാറാൻ. ഇതിപ്പോൾ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക്
ഇതിൻ്റെ കുറിച്ച് ഇപ്പം അങ്ങോട്ട് ഇതിൻ്റെ അനുഭവം ഒരു അറിയാതെ ഈ ഒയ്യൻ്റെ ഈ ഡീസലിൻ്റെ പ്രശ്നങ്ങൾ. എൻ്റെ മകള് ആയിഷ ഫാദി എന്ന് പറഞ്ഞ മകള് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഒക്കെ കഴിഞ്ഞ കുട്ടി മരിച്ചുപോയത് ക്യാൻസർ ആയിരുന്നു കാരണം. അപ്പോൾ ക്യാൻസറിൻ്റെ കാരണങ്ങൾ കുറേ ചികിത്സയിലാണ്. അപ്പോൾ ചികിത്സയിലൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഇവിടുന്ന് വരുന്നത് അതുമല്ല മാത്രമല്ല ബാക്കി വീട്ടിലുള്ള പലർക്കും ആസ്മൻ്റെ പ്രശ്നമുണ്ട്.